പൊന്നു സ്റ്റാർ കറി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വേഗം അത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് എങ്ങനെയാണ് മസാല ദോശ റെഡിയാക്കുന്നത് നോക്കാം. 5 ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഒന്ന് മുങ്ങി കിടക്കുന്ന പോലെ വെള്ളം ഒഴിച്ചാൽ മതി. തീ കൂട്ടി വെച്ചിട്ട് ഒരു 7 വിസിൽ വന്നോട്ടെ. 6 വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഓഫാക്കുകയാണ്. 3 സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. 5 വെളുത്തുള്ളി ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ കുറച്ച് കടുക് വെളിച്ചെണ്ണയിലാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിൻ്റെ തോല് കളയണം. അപ്പോൾ നമുക്കതൊക്കെ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്നായി വന്നതിന് ശേഷം നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. നമുക്ക് സവോള, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നമുക്കിത് വഴറ്റി കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. സവാളയുടെ കൂടെ വഴറ്റിയെടുക്കുക. എന്താ മോനെ, എന്താ ഹാങ്കുട്ട? ഹാങ്കുട്ട രാവിലെ എണീറ്റ് പോകുന്നു. എല്ലാം ഒന്നായി വന്നപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചു. ഇനി ഞാൻ ഇതിലേക്ക് ഉരുളക്കിഴങ്ങിനും മസാലയ്ക്കൊക്കെ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൂടെ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പ് പൊടി ഒന്ന് കലക്കിയിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് വറ്റിച്ചെടുത്താൽ മതി. പൊടി അങ്ങനെ തന്നെ ഇടരുത്. നമ്മൾ ഇളക്കി കൊടുത്താലും അത് അവിടെ ഇവിടെയൊക്കെ ഇരിക്കും. ഇതിന് പാകത്തിന് ഉപ്പുണ്ട്. ഇനി ഉപ്പ് ചേർത്ത് അധികമായി പോകും. അപ്പം കറക്റ്റാണ്. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. നമുക്ക് തീനി ഓഫാക്കാം. നമുക്ക് ദോശ ചുട്ടെടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. സാധാരണ ഞാനിവനിങ്ങനെ ബഹളം ഉണ്ടാക്കുമ്പോൾ ഞാൻ പിന്നീട് ഷൂട്ട് ചെയ്യലാണ്. പക്ഷെ ഇന്നൊരു രക്ഷയില്ല, സമയമില്ല. കുറച്ച് നെയ്യ് ഞാൻ ഇട്ടിച്ചു കൊടുക്കുന്നുണ്ട്. മൂടി വെക്കാം. നമുക്ക് ഒരു സൈഡിൽ മസാല വെച്ച് കൊടുക്കാം. ഏതെങ്കിലും ഒരു ഭാഗത്ത് നിറച്ച് മസാല ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മടക്കാം. ഞാനിത് മടക്കാണ്. നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ചുട്ടെടുക്കട്ടെ. നെയ്യ് ഒഴിച്ചു കൊടുക്കാണ്. അതുപോലെ ഞാൻ മസാല നിറച്ചിട്ടുണ്ട്. ഇനി ഞാനത് മടക്കാൻ പോവാണ്. അതുപോലെ മടക്കി നന്നായിട്ട് പ്രസ് ചെയ്യാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എനിക്കിനിയും മസാല ദോശയും ചട്നിയും ഒക്കെ റെഡിയാക്കാനുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.